എഫസോസുകാർക്ക് എഴുതിയ ലേഖനത്തിലെ തുടർമാനമായുള്ള പഠനങ്ങളിലേക്ക് വീണ്ടും സ്വാഗതം. രണ്ടാമത്തെ അധ്യായം, എഫസോസുകാർക്ക് എഴുതിയ ലേഖനത്തിൻ്റെ രണ്ടാമത്തെ അധ്യായത്തിൻ്റെ 14 മുതലുള്ള വാക്യങ്ങളാണ് വായന. ശ്രദ്ധിക്കുക, ഈശോയുടെ ക്രൂശു മരണത്തിലൂടെ നമുക്കെന്താണ് സംഭവിച്ചത് എന്നുള്ള അറിവ് മാത്രമാണ് അതിലേക്ക് കയറുവാനും അതനുഭവിക്കുവാനും നമ്മെ പ്രേരിപ്പിക്കുന്ന ഘടകം. ഈശോ കുരിശിൽ മരിച്ചപ്പോൾ എന്നാ വാസ്തവത്തിൽ സംഭവിച്ചേ? കേൾക്ക്, അതാണ് 14-ാമത്തെ വാക്യം. കാരണം ഈശോ നമ്മുടെ സമാധാനമാണ്, അവൻ നമ്മുടെ സമാധാനമാണ്. ഇരു കൂട്ടരെയും, യഹൂദരെയും ജാതികളെയും, ഇരു കൂട്ടരെയും അവൻ ഒന്നിപ്പിക്കുകയും ശത്രുതയുടെ മതിൽ തകർക്കുകയും ചെയ്തു. യഹൂദനും ജാതികളും തമ്മിലുണ്ടായിരുന്ന ശത്രുതയുടെ മതിൽ തകർക്കുകയും ചെയ്തു. കൽപ്പനകളുടെയും ചട്ടങ്ങളുടെയും ആധിപത്യം അവൻ തൻ്റെ ശരീരത്തിലൂടെ ഇല്ലാതാക്കി. ഈശോയുടെ ശരീരത്തിൽ കൽപ്പനകളുടെയും ചട്ടങ്ങളുടെയും ആധിപത്യം ഈശോ ഇല്ലാതാക്കി. അത് കൽപ്പനകളും ചട്ടങ്ങളും പാലിച്ച് തന്നെയാണ് ഈശോ കൽപ്പനകളുടെയും ചട്ടങ്ങളുടെയും ആധിപത്യം നമ്മിൽ നിന്ന് ഇല്ലാതാക്കിയത്. ഇരു കൂട്ടരുടെയും സ്ഥാനത്ത്, രണ്ട് കൂട്ടരുണ്ടായിരുന്ന സ്ഥാനത്ത് ഒരു പുതിയ മനുഷ്യനെ സൃഷ്ടിച്ചുകൊണ്ട്, ഒരു പുതിയ മനുഷ്യൻ സൃഷ്ടിക്കപ്പെടുകയാണ്. അതാണ് നമ്മൾ കഴിഞ്ഞ മുമ്പിലത്തെ എപ്പിസോഡിൽ കേട്ടത്. യേശു ക്രിസ്തുവിനോടുകൂടെ ഉയർത്തെഴുന്നേറ്റ മാനവരാശിയാണ് ആ പുതിയ മനുഷ്യൻ. ഈശോയോടുകൂടെ ഉയർത്തെഴുന്ന, യേശു മരിച്ചു, നാമും മരിച്ചു, യേശു ഉയർത്തു, നമ്മയും ഉയർപ്പിച്ചു. അപ്പോൾ ആ ഉയർപ്പിക്കപ്പെട്ട ആ പുതിയ മനുഷ്യൻ, അത് പുതിയ സൃഷ്ടിയാണ്. പുതിയ ഇരുകൂട്ടരുടെയും സ്ഥാനത്ത് ഒരു പുതിയ മനുഷ്യനെ സൃഷ്ടിച്ചുകൊണ്ട് സമാധാനം സ്ഥാപിക്കാനും കുരിശു വഴി, വിശുദ്ധ കുരിശിലൂടെ, കുരിശു വഴി എന്ന് സംഭവിച്ചു. ഒരേ ശരീരത്തിൽ ഇരുകൂട്ടരെയും ദൈവത്തോട് അനുരഞ്ജിപ്പിക്കാനും അങ്ങനെ തന്നിലൂടെ ശത്രുത അവസാനിപ്പിക്കാനും അവൻ ഇങ്ങനെ ചെയ്തത്. ഈശോയിലൂടെ ശത്രുത അവസാനിച്ചു. വിദൂരസ്ഥരായിരുന്ന നിങ്ങളോടും സമീപസ്ഥരായിരുന്ന ഞങ്ങളോടും, ജാതികളും യഹൂദരും, പൗലോസ്ലിയ പറയുമ്പോൾ യഹൂദരുടെ പക്ഷത്തു നിന്ന് സംസാരിക്കുകയാണ്, ഞങ്ങളോട് സമാധാനം പ്രസംഗിച്ചു. അതിനാൽ അവനിലൂടെ, യേശുവിലൂടെ ഒരേ ആത്മാവിൽ ഇരു കൂട്ടർക്കും പിതാവിൻ്റെ സന്നിധിയിൽ പ്രവേശിക്കാൻ സാധിക്കുന്നു. ഇനിയാണ് നമ്മൾ നമ്മുടെ ഐഡൻറ്റിറ്റി യേശു ക്രിസ്തുവിൽ മാറിയത് എങ്ങനെയാണ്. ഇനി അതിനാൽ ഇനിമേലാൽ നിങ്ങൾ അന്യന്മാരോ പരദേശികളോ അല്ല. ഇവിടെയാണ് നമ്മൾ കഴിഞ്ഞ ആഴ്ച അവസാനിപ്പിച്ചത്. അന്യന്മാരോ പരദേശികളോ അല്ല. പിന്നെ ആരാണ്? ഈശോയുടെ കുരിശുമരണം നമ്മെ ആരാക്കിയിരിക്കുന്നു എന്നുള്ളതിൻ്റെ വ്യക്തമായ കൺവിക്ഷൻ കേട്ടോ. ഓരോ തവണ കുരിശ് വരയ്ക്കുമ്പോഴും ഈ ഒരു ധൈര്യം, ഈ ഒരു ഉറപ്പ് നമ്മുടെ ഹൃദയങ്ങളിൽ സ്വീകരിച്ചുകൊണ്ട് വേണം നമ്മളത് ചെയ്യാനായിട്ട്. കാരണം കുരിശിൽ എന്നാ സംഭവിച്ചതെന്ന് ഇപ്പോൾ കേൾക്കാൻ വേണ്ടി പോവുകയാണ്. ഇരു കൂട്ടർക്കും ഇനിമേൽ നിങ്ങൾ അന്യന്മാരോ പരദേശികളോ അല്ല, വിശുദ്ധന്മാരുടെ സഹപൗരന്മാരും ദൈവത്തിൻ്റെ ഭവനത്തിലെ അംഗങ്ങളുമാണ്. അന്യന്മാരും പരദേശികളും അല്ല, വിശുദ്ധന്മാരുടെ സഹപൗരന്മാരും ദൈവത്തിൻ്റെ ഭവനക്കാരും. അങ്ങനെയാണ് വായിക്കും, ദൈവത്തിൻ്റെ ഭവനത്തിലെ അംഗങ്ങളും. തീർന്നില്ല കേട്ടോ. അപ്പോസ്തോലന്മാരും പ്രവാചകന്മാരുമാകുന്ന അടിത്തറമേൽ പണിതുയർത്തപ്പെട്ടവരുമാണ് നിങ്ങൾ. ഹാലയിലൂയ. അപ്പോൾ ഈ പ്രിവിലേജ്, ഈ ഒരു പദവി നമുക്കുണ്ട് എന്ന് തിരിച്ചറിഞ്ഞാൽ മാത്രമേ അതെടുത്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. നോക്കുക, നമ്മളിനി അന്യരല്ല. നോക്കുക, നമ്മളിനി പരദേശികളല്ല. പിന്നെയോ, നമ്മൾ ആരാണ്? ആരല്ല എന്ന് പറഞ്ഞ് ഇനി ആരാന്ന് പറയുക? വിശുദ്ധന്മാരുടെ സഹോദരന്മാർ എന്ന് പറഞ്ഞാൽ വിശുദ്ധന്മാരുടെ സംഘത്തിൽപ്പെട്ടവർ. ഹാലയിലൂയ. എങ്ങനെയാണ് ഈ വിശുദ്ധന്മാരുടെ സംഘത്തിലേക്ക് നമുക്ക് പ്രവേശനം ലഭിച്ചത്? അതാണ് യേശുവിൻ്റെ ക്രൂശു മരണത്തിലൂടെ സിദ്ധിച്ചത്. യേശുവയുടെ പൂർത്തീകരണ പ്രവൃത്തിയിലൂടെ എല്ലാം പൂർത്തിയാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞ് പ്രാണനെ, ആത്മാവിനെ, പിതാവിനെ സമർപ്പിച്ചുകൊണ്ടുള്ള ആ മരണത്തിലൂടെ എൻ്റെ തലവര മാറി, നമ്മുടെ തലവര മാറി. പ്രതികൂലവും വിരോധവുമായിരുന്ന ചട്ടങ്ങളും എല്ലാം മായ്ച്ചു കളഞ്ഞു. തൻ്റെ ജീവിതത്തിൽ, തൻ്റെ ശരീരത്തിലൂടെ അതിനെ ഇല്ലാതാക്കി. ഇനി നിങ്ങൾക്ക് വിരോധമായി ആരല്ല എന്നാ എഴുതിയിട്ട് ഒരു കാര്യവുമില്ല. ഈശോ എല്ലാ തലവരെയും കുരിശിലൂടെ മാറ്റി പറിച്ചു. അതാണ് ഓരോ തവണ കുരിശ് വരയ്ക്കുമ്പോഴും നമ്മുടെ ഹൃദയത്തിൽ നമ്മൾ ആഴമായി സ്വീകരിക്കേണ്ട യാഥാർത്ഥ്യം. എന്നിട്ട് പറയുക, അന്യന്മാരോ പരദേശികളോ അല്ല, പിന്നെയോ, വിശുദ്ധന്മാരുടെ സഹപൗരന്മാർ, ദൈവത്തിൻ്റെ ഭവനത്തിലെ അംഗങ്ങളുമാണ്. 20-ാമത്തെ വചനം മുതലാണ് ഇന്ന് നമ്മൾ കേൾക്കുന്നത്. അപ്പോസ്തോലന്മാരും പ്രവാചകന്മാരുമാകുന്ന അടിത്തറമേൽ പണിതുയർത്തപ്പെട്ടവരാണ് നിങ്ങൾ. കണ്ടോ, അപ്പോസ്തോലന്മാർ പ്രവാചകന്മാരെന്ന അടിത്തറമേൽ. നീ പത്രോസലാകുന്നു, ഈ പാറമേൽ ഞാൻ എൻ്റെ സഭയെ പണിയും. നരക കവാടങ്ങൾ അതിനെ ജയിക്കുകയില്ല. വിശുദ്ധ മത്തായി സുവിശേഷത്തെ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു ആണെന്ന് പത്രോസ്ലിഹയുടെ അധരത്തിൽ നിന്ന്
വലിയൊരു വെളിപാട് വിളിച്ചു പറയപ്പെട്ടപ്പോൾ പത്രോസ് ലീഹയോട് കർത്താവ് പറയുന്ന വചനമാണ്, നീ പത്രോസ് ആകുന്നു, ഈ പാറമേൽ ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ നരക കവാടങ്ങൾ അതിനെ ജയിക്കയില്ല. അപ്പോൾ ഓർക്കുക, ദൈവത്തിൻ്റെ ഭവനക്കാരാണ് നമ്മൾ, അന്യന്മാരല്ല, പരദേശികളുമല്ല എന്ന് പറഞ്ഞിട്ട് പറയുകയാണ് അപ്പോസ്തോലന്മാരുടെ. നോക്കി 20-ാമത്തെ വചനം, അപ്പോസ്തോലന്മാരും പ്രവാചകന്മാരുമാകുന്ന അടിത്തറമേൽ പണിതുയർത്തപ്പെട്ടവരാണ്. അപ്പോസ്തോലന്മാരും പ്രവാചകന്മാരുമാകുന്ന അടിത്തറമേൽ പണിതുയർത്തപ്പെട്ടവരാണ്. കണ്ടോ, അപ്പോസ്തോലന്മാരും പ്രവാചകന്മാരും ആകുന്ന അടിത്തറമേൽ പണിതുയർത്തപ്പെട്ടവരാണെന്ന് പറഞ്ഞാൽ, നിങ്ങളുടെ അടിത്തറയ്ക്ക് 2000 വർഷത്തെ സഭയുടെ പാരമ്പര്യമുണ്ടെന്ന്. ഹല്ലേലൂയ്യ! 2000 വർഷത്തെ രക്തസാക്ഷികളുടെ സഭ, സഭാപിതാക്കന്മാരുടെ സഭ, വിശുദ്ധരുടെ സഭ, ശ്ലൈഹീക വിശുദ്ധരുടെ സഭ, വിശുദ്ധ പത്രോസ് ലീഹയുടെ, വിശുദ്ധ അപ്പോസ്തോലന്മാരുടെ ആ അടിത്തറമേൽ പണിതുയർത്തപ്പെട്ട സഭയാണ്. ആ സഭയിലാണ് നിങ്ങളിപ്പോൾ ഉള്ളത്. അന്യന്മാരല്ല, പരദേശികളുമല്ല, ദൈവത്തിൻ്റെ ഭവനക്കാരാണെന്ന് പറഞ്ഞപ്പോൾ മനസ്സിലായില്ലേ എങ്ങനെയാ ഞാൻ ദൈവത്തിൻ്റെ ഭവനക്കാരനാകുന്നത്? അന്നേരം പറയാ, ദൈവത്തിൻ്റെ ഭവനക്കാരനാകുന്നത് നിങ്ങളവിടെ പണിതുയർത്തപ്പെട്ടത് കൊണ്ടാണ്. എവിടെയാണ് പണിതുയർത്തപ്പെട്ടിരിക്കുന്നത്? അടിത്തറമേലാ പണിതുയർത്ത. ഏതാ അടിത്തറ? അപ്പോസ്തോലന്മാരാകുന്ന പ്രവാചകന്മാരാകുന്ന അടിത്തറ. എവിടെയാ? എഫസോസ് 2 എടുക്ക്. എഫസോസ് 2:20 എടുത്ത് വായിച്ചേ. അപ്പോസ്തോലന്മാരും പ്രവാചകന്മാരുമാകുന്ന അടിത്തറമേൽ പണിതുയർത്തപ്പെട്ടവരാണ് നിങ്ങൾ. ആ അടിത്തറയുടെ മൂലക്കല്ല് ക്രിസ്തുവാണ്. അപ്പോൾ മൂലക്കല്ലാണ് ക്രിസ്തു. നമുക്കറിയാം, പണി നടക്കുമ്പോൾ എപ്പോഴും ഇടുന്ന മൂലക്കല്ലാണ്, കോർണർ സ്റ്റോൺ. ആ മൂലക്കല്ലിൻ്റെ മേളിലാണ് അടിത്തറ കെട്ടിപ്പൊക്കുന്നത്. ആ അടിത്തറയുടെ ആദ്യ കല്ല്, മൂലക്കല്ല് ക്രിസ്തുവാണ്. ആ അടിത്തറയുടെ മേളിത്തെ കല്ലുകളാണ് അപ്പോസ്തോലന്മാർ, പ്രവാചകന്മാർ. അങ്ങനെ പണിയപ്പെട്ട അടിത്തറയുടെ മേളിൽ നിൽക്കുന്നവരാണ് നിങ്ങൾ. ഹല്ലേലൂയ! സകല ദൈവാനുഗ്രഹങ്ങളും കൊണ്ട് മുടിചൂടി നിൽക്കുന്ന സഭയുടെ സന്താനങ്ങളാണ് നിങ്ങൾ. അപ്പോൾ ഐഡൻറ്റിറ്റി പറയുകയാണ്, നിങ്ങൾ അന്യന്മാരല്ല, നിങ്ങൾ പരദേശികളല്ല, ദൈവത്തിൻ്റെ ഭവനക്കാരാണ്. ദൈവത്തിൻ്റെ ഭവനക്കാരാണെന്ന് പറഞ്ഞിട്ട് പറയുക, എങ്ങനെയാണ് ദൈവത്തിൻ്റെ ഭവനക്കാരായത്? ഈ അടിത്തറമേൽ നിൽക്കുന്നതുകൊണ്ടാണ്. 2000 വർഷത്തെ സഭയുടെ ഭാഗമായി നിങ്ങൾ നിൽക്കുന്നതുകൊണ്ട്. നിങ്ങൾക്ക് അറിവുള്ളതുപോലെ ഞാൻ ദീർഘവർഷങ്ങൾ, ഓൾമോസ്റ്റ് 15 വർഷം പെന്തക്കോസ്റ്റ് സഭയുടെ പാസ്റ്ററായിട്ട്, പെന്തക്കോസ്റ്റ് സെമിനാരിയിൽ 6 വർഷം പഠിച്ച് പെന്തക്കോസ്റ്റ് സഭയുടെ പാസ്റ്ററായി ജീവിച്ചുകൊണ്ടിരുന്ന ഒരു മനുഷ്യനാണ്. സഭയെക്കുറിച്ചുള്ള പഠനം ശരിയാകരുതേ എന്ന ആശയത്തിലാണ് കത്തോലിക്ക സഭയുടെ പ്രബോധനങ്ങളെ ഞാൻ കാണുകയും വീക്ഷിക്കുകയും ചെയ്തുകൊണ്ടിരുന്നത്. കാരണം വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ പിതാവും എൻ്റെ മാതാവും പരിശുദ്ധ കത്തോലിക്ക സഭ തെറ്റെന്നറിഞ്ഞ് സഭയിൽ നിന്ന് പോയവരാണ്. അപ്പം ഞാൻ എപ്പോഴും സഭ തെറ്റാണ് എന്ന ചിന്തയിൽ മാത്രമാണ് ഇതിനെ കാണുകയും മനസ്സിലാക്കുകയും ചെയ്തുകൊണ്ടിരുന്നത്. വളരെ യാദൃശ്ചികമായി സെമിനാരിയിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്ന ആ സമയത്ത് സഭാചരിത്ര സംബന്ധമായ ഒരു ചോദ്യം എൻ്റെ ഒരു വിദ്യാർത്ഥി ഉയർത്തിയപ്പം അവന് ഉത്തരം കൊടുക്കുവാനായി സഭാചരിത്രം അന്വേഷിച്ചിറങ്ങിയ ആളാണ് ഞാൻ. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഈ ഒരു വലിയ യാഥാർത്ഥ്യത്തിലേക്ക് പരിശുദ്ധാത്മാവിനെ കൊണ്ടുവരുന്നത്. അപ്പോസ്തോലന്മാരുടെ അടിസ്ഥാനത്തിന്മേൽ, അപ്പോസ്തോലന്മാരാകുന്ന അടിത്തറയിൽ ദൈവം 2000 വർഷം പടുത്തുയർത്തിയ ഒരു സഭയുണ്ടെങ്കിൽ ആ സഭ ഏതാണെന്നുള്ള അന്വേഷണമാണ് പരിശുദ്ധ കത്തോലിക്ക സഭയിലേക്ക്, സഭയുടെ മകനായി ഇന്ന് ജീവിക്കാൻ, എൻ്റെ ജീവിതത്തെ സമർപ്പിക്കാനുള്ള കാര്യം. ഞാൻ പെന്തക്കോസ്ത് സഭാ ചരിത്രം അന്വേഷിക്കുകയായിരുന്നു. 1912 അസൂസ എന്ന് പറയുന്ന സ്ഥലത്ത് അമേരിക്കയിൽ ഉണ്ടായ ഒരു ഉണർവിൽ നിന്നാണ് 100-120 വർഷം പഴക്കമുള്ള ഈ മൂവ്മെൻറ്റ് ആരംഭിച്ചതെന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കും ആ ചരിത്രം വേണമെങ്കിൽ അന്വേഷിക്കാം. ആ അന്വേഷണത്തിൽ വില്യം സൈമോർ എന്ന് പറയുന്ന ഒരു ആഫ്രിക്കൻ വംശജനിൽ അദ്ദേഹത്തിലുണ്ടായ ഒരു ആത്മനിവേശമാണ് ഇന്ന് കാണുന്ന പെന്തക്കോസ്ത് മൂവ്മെൻറ്റിൻ്റെ അടിത്തറ. അതല്ലാതെ അതിന് പുറകിൽ യാതൊരു ചരിത്രവും ഇന്ന് കാണുന്ന പെന്തക്കോസ്ത് സഭയ്ക്കില്ല എന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയപ്പോൾ, ഏതായിരുന്നു ആ 2000 വർഷത്തെ സഭ? ആ അന്വേഷണത്തിലാണ് കത്തോലിക്ക സഭയുടെ, അപ്പോസ്തോലിക്ക സഭകളുടെ ഐക്യത്തിലേക്ക് എന്നെ തന്നെ ഞാൻ സമർപ്പിച്ചത്. അപ്പോൾ അടിസ്ഥാനപരമായി എടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട ചിന്തയും വാക്യവും ഇത് തന്നെയായിരുന്നു. അതിപ്പോൾ ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്, നിങ്ങൾക്കും ഈ വാക്യം ശിരസാവഹിക്കാം. നമ്മൾ ആരാണ് എന്ന് പറയുകയാണ്.
Hallelujah. ആരാണ് നമ്മൾ? അന്യന്മാരല്ല. പിന്നെ ആരാ? സഹബ ഭരദേശികളല്ല. പിന്നെ ആരാണ്? വിശുദ്ധന്മാരുടെ സഹപൗരന്മാർ. ദൈവത്തിൻ്റെ ഭവനക്കാർ. എങ്ങനെയാണ് ദൈവത്തിൻ്റെ ഭവനക്കാരായത്? വീട്ടുകാരായത് എങ്ങനെയാന്ന് പറയുകയാണ്. അപ്പോസ്തോലന്മാരും പ്രവാചകന്മാരും ആകുന്ന അടിത്തറമേൽ പണിതുയർത്തപ്പെട്ടവരാണ് നിങ്ങൾ. അപ്പോൾ അടിത്തറ ഏതാണ്? അപ്പോസ്തോലന്മാരാണ്. അതിൻ്റെ മൂലക്കല്ല് ഏതാ? മൂലക്കല്ല് ക്രിസ്തുവാ. അതിൻ്റെ മേളി പണിതുയർത്തപ്പെട്ടവരാണ് നിങ്ങൾ എന്ന് പറഞ്ഞാൽ 2000 വർഷത്തെ സഭയുടെ പാരമ്പര്യത്തിൻ്റെ മേളിൽ നിൽക്കപ്പെട്ടവരാണ് നിങ്ങൾ. ഹല്ലേലൂയാ. അപ്പോൾ നമ്മൾ അന്യന്മാർ പരദേശികളൊന്നുമല്ല. സഭയാം ശരീരത്തിലെ അപ്പോസ്തലന്മാരുടെ പ്രവാചകം അടിത്തറമേൽ പണിതുയർത്തപ്പെട്ടവരാണ് നിങ്ങൾ. ആ അടിത്തറയുടെ മൂലക്കല്ല് ക്രിസ്തുവാണ്. ക്രിസ്തുവിൽ ഭവനമാകട്ടെ സമുന്നയിക്കപ്പെട്ടിരിക്കുന്നു. ക്രിസ്തുവിൽ ഭവനം ഒന്നാകെ സമുന്നയിക്കപ്പെട്ടിരിക്കുന്നു. ഹല്ലേലൂയ. യേശു ക്രിസ്തുവിൽ ഭവനം ഒന്നാകെ സമുന്നയിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ആ ഭവനം എന്ന് പറയുമ്പോൾ നോക്കി, ക്രിസ്തുവാണ് മൂലക്കല്ല്, അപ്പോസ്തോലന്മാരും പ്രവാചകന്മാരുമാണ് അതിൻ്റെ മേളിലെ അടിത്തറ. കണ്ടോ, അതിൻ്റെ മേളിലെ അടിത്തറ അപ്പോസ്തോലന്മാരും പ്രവാചകന്മാരുമാണ്. അങ്ങനെ പണിയപ്പെട്ടു വന്നിരിക്കുന്ന ഒരു ഭവനം ക്രിസ്തുവിൽ എന്ത് ചെയ്യുക? സമുന്നയിക്കപ്പെട്ടിരിക്കുക. ജോയിൻ്റ് ആയിട്ട് നമ്മൾ കണ്ടിട്ടില്ലേ, കട്ട് വെച്ച് കെട്ടി ബിൽഡ് ചെയ്ത് ജോയിൻ ചെയ്ത് ഒരു ബിൽഡിങ് കെട്ടിപ്പൊക്കുന്നത് പോലെ പണിയപ്പെട്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. അതൊന്ന് കണ്ടേ. അപ്പോൾ നമ്മൾ ഇന്നലത്തെ മഴയത്ത് കിളുത്ത ഒരു തകരയൊന്നും അല്ല കേട്ടോ. അങ്ങനെയൊന്നും ചിന്തിക്കരുത്. ഞാൻ എനിക്കെന്തോ ബൈബിൾ വായിച്ചപ്പോൾ ഒരു അഭിനിവേശം തോന്നി എന്നാ ഒരു സഭ ഉണ്ടാക്കിയേക്കാം, അങ്ങനെ സജിത്തിൻ്റെ സഭയുണ്ടായി, അങ്ങനെയുള്ളതൊന്നും അല്ല. നിങ്ങൾ 2000 വർഷം പഴക്കമുള്ള ക്രിസ്തു മൂലക്കല്ലായ അപ്പോസ്തോലന്മാരുടെ അടിത്തറയായ ക്രിസ്തുവിൽ സമുന്നയിക്കപ്പെട്ടിരിക്കുന്ന ദൈവത്തിൻ്റെ ഭവനത്തിലെ ഭവനക്കാരാണ്. ഹല്ലേലൂയ. കരം ഉയർത്തി ഒന്ന് പറഞ്ഞേ, ഹല്ലേലൂയ. യേശുവേ ആരാധന. ഓ, ആ ചിത്രം ഒന്ന് കണ്ടേ. ക്രിസ്തു മൂലക്കല്ല്, ക്രിസ്തുവിൻ്റെ മേളിൽ ആ അടിത്തറകളാകുന്ന അപ്പോസ്തോലന്മാരും പ്രവാചകന്മാരും, എന്നിട്ട് ഈ കെട്ടിടം മുഴുവൻ ക്രിസ്തുവിൽ സമുന്നയിക്കപ്പെട്ടിരിക്കുകയാണ്, ക്രിസ്തുവിൽ ചേർത്ത് വന്നിരിക്കുകയാണ്. ആ ചേർക്കപ്പെട്ടിരിക്കുന്ന ഭവനത്തിലെ ഭവനക്കാരാണ് നമ്മൾ. ആരാ? എവിടെ വായിച്ചേ? എടുത്ത് വായിക്കുക. എഫ് എസ് ഓസ് 2:18. അതിനാൽ അവന് ഏക ആത്മാവിൽ ഇരു കൂട്ടർക്കും പിതാവിൻ്റെ സന്നിധിയിലേക്ക് പ്രവേശനം സാധിച്ചിരിക്കുന്നു. 19. ഇനിമേൽ നിങ്ങൾ അന്യന്മാരോ പരദേശികളോ അല്ല, ദൈവത്തിൻ്റെ വിശുദ്ധന്മാരുടെ സഹപൗരന്മാരും ദൈവത്തിൻ്റെ ഭവനത്തിലെ അംഗങ്ങൾ. ദൈവത്തിൻ്റെ ഭവനത്തിലെ ആ കേൾക്കാതെ പോലെ ദൈവത്തിൻ്റെ ഭവനത്തിലെ അംഗങ്ങൾ. ദൈവത്തിൻ്റെ ഭവനം ഏതാ? അതാണ് അവിടുത്തെ ശരീരമാകുന്ന സഭ. ആ സഭയിലേക്ക് വരാൻ ദൈവം നമുക്ക് ഭാഗ്യം കിട്ടി. നമ്മുടെ പിതാക്കന്മാർക്ക് ഈ സഭയെ കാണാനും വിശ്വസിക്കാനും ഭാഗ്യം കിട്ടി. ആ സഭയുടെ സന്താനങ്ങളായിട്ട് കൈമാറ്റം ചെയ്യപ്പെട്ടു വന്ന വിശ്വാസത്തിൻ്റെ ഭാഗമാകാൻ, ഹല്ലേലൂയ, ദൈവം നമുക്ക് ഭാഗ്യം തന്നു. അതുകൊണ്ടാണ് ഇന്ന് ആ വാക്യം പറയുന്നത്. അപ്പോൾ ആ ബിൽഡിങ് നിങ്ങളൊന്ന് കാണുക. മൂലക്കല്ല് ക്രിസ്തുവാണ്, മേളിലെ കല്ല് അപ്പോസ്തോലന്മാരും പ്രവാചകന്മാരും. ഇതാ പത്രോസ് ലീഗയോട് പറഞ്ഞേ, നീ പത്രോസാകുന്നു, ഈ പാറമേൽ ഞാൻ എൻ്റെ സഭയെ പണിയും. ഹല്ലേലൂയ. ഇത്ര വർഷങ്ങൾ പത്രോസാകുന്നുവെന്ന് പത്രോസിനെ നോക്കി പറഞ്ഞു, കർത്താവ് തന്നെ നോക്കി പറഞ്ഞു, ഈ പാറമേൽ ഞാൻ എൻ്റെ സഭയെ പണി. അങ്ങനെയായിരുന്നു ഞാൻ ചിന്തിച്ചും വിശ്വസിച്ചുകൊണ്ടിരുന്നേ. പക്ഷേ അങ്ങനല്ല സത്യം. നീ പത്രോസാകുന്നു, ഈ പാറമേൽ ഞാൻ എൻ്റെ സഭയെ പണിയും. പത്രോസിനെയാണ് അവിടെ പാറയെന്ന്, വിശുദ്ധ പത്രോസിലെയാണ് അവിടെ പാറയെന്ന് വിളിച്ചത് എന്നുള്ളത് ഗ്രഹിക്കാൻ വേണ്ടിയാണ് വീണ്ടും അതേ കാര്യം എഫസോസുകാർക്ക് ലേഖനം എഴുതുമ്പോൾ പറയുകയാണ്. അപ്പോസ്തോലന്മാരും പ്രവാചകന്മാരും ആകുന്ന അടിത്തറമേൽ, ക്രിസ്തു ആകുന്ന മൂലക്കല്ലിൻ്റെ മേളിൽ, അപ്പോസ്തോലന്മാരും പ്രവാചകന്മാരും ആ സഭയുടെ അടിത്തറ, അതിൻ്റെ മേളിൽ നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങളുടെ വിശ്വാസവും നിങ്ങളും ചേർന്ന് വരികയാണ്. ഹല്ലേലൂയ. നമ്മളും എന്ത് ചെയ്യുക? അതിൻ്റെ അത് ചേർന്ന് വരികയാണ്. ക്രിസ്തുവിൽ ഭവനം ഒന്നാകെ സമുന്നയിക്കപ്പെട്ടിരിക്കുന്നു. കർത്താവിൽ പരിശുദ്ധമായ ആലയമായി അത് വളർന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ വളരുന്ന ഒരാലയമായിട്ട് സഭ നിൽക്കുകയാണ്. എഫസോസുകാർക്ക് എഴുതിയ ലേഖനം മുഴുവൻ സഭയുടെ മഹത്വം, കൊളോസർക്ക് എഴുതിയ ലേഖനം മുഴുവൻ കൊളോസോസുകാർക്ക് എഴുതിയ ലേഖനം മുഴുവൻ ക്രിസ്തുവിൻ്റെ മഹത്വമാണ്. അപ്പോൾ എഫ് എസ് ലേഖനം പഠിക്കുന്ന തോറും നമ്മൾ സഭയോട് അടുത്തുകൊണ്ടിരിക്കും. നമുക്ക് മനസ്സിലാകും ഞാൻ എവിടെയോ അങ്ങനെയൊന്നും അല്ല. ഞാൻ ക്രിസ്തുവിൻ്റെ രക്തത്താൽ യേശു സമാധാനമായി മാറി ക്രിസ്തുവാകുന്ന മൂലക്കല്ലിന്മേൽ അപ്പോസ്തോലന്മാരാകുന്ന അടിത്തറമേൽ പണിയപ്പെട്ടിരിക്കുന്ന കെട്ടിടത്തിൽ, കെട്ടിടം ക്രിസ്തുവിൽ സമുന്നയിക്കപ്പെട്ടിരിക്കുന്നു. ആ കെട്ടിടമാകുന്ന ദൈവത്തിൻ്റെ ഭവനത്തിലെ അംഗമാണ് ഞാൻ. മാത്രമല്ല ആ കെട്ടിടം കർത്താവിൽ പരിശുദ്ധ ആലയമായി അത് വളർന്നുകൊണ്ടിരിക്കുന്നു.
പരിശുദ്ധാത്മാവിൽ. 22-ാമത്തെ വചനം മറക്കരുതേ, വളരെ എഫസോസ് 2:22 സദ്യ പരിശുദ്ധാത്മാവിൽ ദൈവത്തിൻ്റെ വാസസ്ഥലമായി നിങ്ങളും അവനിൽ പണിയപ്പെട്ടിരിക്കുന്നു. ഒന്നുകൂടെ ശ്രദ്ധിക്കുക, പരിശുദ്ധാത്മാവിൽ ദൈവത്തിൻ്റെ വാസസ്ഥലമായി നിങ്ങളും അവനിൽ പണിയപ്പെട്ടുകൊണ്ടിരിക്കുന്നു. കൂദാശാ ജീവിതത്തിലൂടെ സഭയാം ശരീരത്തിലേക്ക് നമ്മൾ വന്നപ്പോൾ, അല്ല സഭയുടെ സന്താനങ്ങളായി മാറിയപ്പോൾ, നമ്മൾ എന്ത് ചെയ്യുക? ക്രിസ്തുവിൽ പണിയപ്പെട്ടുകൊണ്ടിരിക്കുക. എന്തിന്? പരിശുദ്ധാത്മാവിൽ ദൈവത്തിൻ്റെ വാസസ്ഥലമായി നിങ്ങളും അവനിൽ പണിയപ്പെട്ടുകൊണ്ടിരിക്കുന്നു. നിങ്ങളും ഞാനും നമ്മളെല്ലാവരും അവനിൽ പണിയപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇതാണ് എഫസോസ് ലേഖനം 2:2 അധ്യായത്തിൻ്റെ 14 മുതലുള്ള വചനം നമുക്ക് തരുന്ന ഉറപ്പ്. ഹാലേലൂയ. ഇന്നത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സഹോദരങ്ങളെ, വലിയൊരു തൻ്റെട സ്വീകരിക്കണം. നമ്മുടെ ഈ വേരിങ്ങനെ ഒന്ന് കാണണം. അപ്പോസ്തോലന്മാരാകുന്ന അടിത്തറ മേൽ, ക്രിസ്തുവാകുന്ന മൂലക്കല്ലിൻ്റെ മേൽ പണിതുയർത്തപ്പെട്ടവരാണ്. അന്യന്മാരും പരദേശികളും അല്ല. എന്നെങ്കിലും കേൾക്കുന്ന ഉടനെ അയ്യോ എനിക്കത് ഇല്ലല്ലോ, ഇല്ലെന്ന് കേൾക്കുന്ന ഉടനെ ഇല്ല എന്ന് പറഞ്ഞ് പോകേണ്ടവരല്ല. ഉണ്ടെന്ന് നിങ്ങൾക്ക് സ്ഥാപിക്കാൻ കഴിയും. കാരണം നിങ്ങൾ ഭവനക്കാരാണ്. ദൈവമേ തരണേ, ദൈവമേ തരണേ, ദൈവമേ തരണേ എന്ന് ചോദിക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ വളർച്ച പ്രാപിച്ച മകൻ തരണേ തരണേ എന്ന് യാചിച്ചുകൊണ്ടിരിക്കുകയല്ല, അവൻ വീട്ടിൽ കയറി എടുത്ത് ഉപയോഗിക്കും. ഇമ്മച്യൂരിറ്റിയിൽ വളർച്ച വരുന്നത് വരെ തരണേ എന്ന യാചനയിലാണ് നമ്മൾ ജീവിക്കുന്നത്. എന്നാൽ തിരിച്ചറിയുകയാണ്, ഞാൻ ദൈവത്തിൻ്റെ ഭവനക്കാരനാണ്. വാതുക്കൽ നിന്ന് കൂലിക്ക് വേണ്ടി കൈനീട്ടി നിൽക്കുന്ന യജമാനൻ്റെ കയ്യിലേക്ക് നോക്കി നിൽക്കുന്ന ഒരു ദാസനല്ല ഞാൻ. പിന്നെയോ, ദൈവത്തിൻ്റെ ഭവനക്കാരനാണ്. അപ്പോസ്തോലന്മാരാകുന്ന അടിത്തറമേൽ, ക്രിസ്തു എന്ന മൂലക്കല്ലിൻ്റെ മേൽ പണിതുയർത്തപ്പെടുന്ന ദൈവത്തിൻ്റെ ആലയമാണ്. കെട്ടിടം മുഴുവൻ ക്രിസ്തുവിൽ സമന്വയിക്കപ്പെട്ടിരിക്കുന്നു. ഞാനും ദൈവത്തിൻ്റെ ആലയമായി വളർന്നുകൊണ്ടിരിക്കുന്നു. ഇതാണ് ഞാനെന്നറിയുമ്പോൾ അവിടെ നിന്നുകൊണ്ട് പറയണം, ശാപമേ നീ എൻ്റെ അടുക്കൽ എത്തുകയില്ല. കാരണം ഈ സഭയെ നരകകവാടങ്ങൾ വിജയിക്കത്തില്ല. ഇത് കർത്താവ് പറഞ്ഞത്. അപ്പോൾ ആ സഭയിലുള്ളവരെ നരകവാടം വിജയിക്കത്തില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. സഭയെന്ന് പറഞ്ഞാൽ കേവലം കെട്ടിടമല്ല, വളർന്നുകൊണ്ടിരിക്കുന്ന അവിടുത്തെ ക്രിസ്തുവിൽ സമന്വയിക്കപ്പെട്ടിരിക്കുന്ന വളർന്നുകൊണ്ടിരിക്കുന്ന കെട്ടിടം, വളർന്നുകൊണ്ടിരിക്കുന്ന ക്രിസ്തുവിൽ സമന്വയിക്കപ്പെട്ടിരിക്കുന്ന ക്രിസ്തു മൂലക്കല്ലായിരിക്കെ അപ്പോസ്തോലന്മാർ പ്രവാചകന്മാർ എന്ന അടിസ്ഥാനത്തിൽ പണിതപ്പെട്ടുകൊണ്ടിരിക്കുന്ന സഭ. അതിനെ നരകവാടങ്ങൾ ജയിക്കത്തില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്തുള്ളവരെയും നരകവാടം ജയിക്കത്തില്ല എന്നാ. ബാ ഇനി പറ, അത്ഭുതങ്ങളെ സ്വീകരിക്കുന്നതിന് എന്താ തടസ്സം? സഭയാം ശരീരത്തിൻ്റെ 2000 വർഷം ദൈവത്തെ പ്രീതിപ്പെടുത്തിയ സകല വിശുദ്ധരുടെയും അനുഗ്രഹങ്ങളും അവരുടെ സകല പുണ്യപ്രവർത്തികളും മുടിചൂടി നിൽക്കുന്ന, അടിഞ്ഞുകൂടി കിടക്കുന്ന സഭയുടെ ഭാഗമായ നിമിഷത്തിൽ തന്നെ ഞാൻ അറിഞ്ഞു ഇത്രയും മഹത്വമാണ് ഈ സഭയ്ക്കുള്ളത്. നമ്മളിന്ന് ആ ബിഷപ്പിനെ, ഈ അച്ഛനെ, അവരെ, ഇവരെയൊക്കെ നോക്കി, സന്യസ്തരെയൊക്കെ നോക്കി നമ്മൾ കുറവ് കാര്യങ്ങളൊക്കെ പറയും. പക്ഷേ ഇവരൊന്നും അല്ല സഭ. സഭ എന്ന് പറഞ്ഞാൽ 2000 വർഷങ്ങളായിട്ട് അപ്പോസ്തോലന്മാരെന്ന അടിത്തറയിൽ ക്രിസ്തു മൂലക്കല്ലായിട്ട് നരക കവാടങ്ങൾ ജയിക്കത്തില്ല എന്ന് കർത്താവ് പറഞ്ഞ് നിർത്തിയിരിക്കുന്ന സഭയാണ്. ആ സഭയുടെ ഭാഗമായിരിക്കുന്നവരെ വേറെ ഒന്നും വേണ്ട. സകല അനുഗ്രഹങ്ങളും ആ ശരീരത്തിലുണ്ട്. ആ ശരീരത്തിൽ നിങ്ങളും വളർന്നുകൊണ്ടിരിക്കുന്നു, നമ്മളും വളർന്നുകൊണ്ടിരിക്കുന്നു. അതാണ് അതിൻ്റെ മഹത്വം, അതാണ് അതിൻ്റെ ശ്രേഷ്ഠത. ഇത് തിരിച്ചറിയുമ്പോൾ അത്ഭുതം നടക്കാതിരിക്കുമോ? ഇത് തിരിച്ചറിയുമ്പോൾ അടയാളങ്ങൾ നടക്കാതിരിക്കും. ഞാൻ ദൈവത്തെ സേവിക്കുന്നത് അടയാളത്തിനും അത്ഭുതങ്ങൾക്കൊന്നുമല്ല, പക്ഷേ സേവിക്കുന്നവനുള്ളത് അടയാളം അത്ഭുതമല്ല. സ്വീകരിക്കാൻ മനസ്സും ശരീരം ഒരുക്കിക്കോ. നമ്മളിപ്പോൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടി പോകുകയാണ്. ഇന്ന് കേൾക്കുന്ന സാക്ഷ്യം ഈ തിരിച്ചറിവിലൂടെ നടന്ന അത്ഭുതത്തിൻ്റെ സാക്ഷ്യമാണ്. കേട്ടേച്ചു വാ, നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കണം. തലയുടെ ഈ വലത്തെ വശത്ത് ഇവിടെ ഇങ്ങനെ ഈ ഒരു ഒരു ഞരമ്പ് ഇങ്ങനെ ഓടുന്നത് പോലെ ഇങ്ങനെ പുറകേക്കൊരു ഒരു വേദന സ്ഥിരമായിട്ട് വരും. ഒരു മാസം 2 പ്രാവശ്യമാണ് വരുന്നത്. ഇന്ന് ഇന്നുകൊണ്ട് അതങ്ങ് നിൽക്കുവാണേ. മിനിഞ്ഞാൻ തൊട്ടുണ്ട്. ഇന്നുകൊണ്ട് അത് നിൽക്കുവാണേ. കേട്ടോ യേശുവേ, ഈ മിനിറ്റില് ഇവരിവിടെ നിന്നപ്പോഴ അതാ അവിടെ ആ സഹോദരന് സൗഖ്യമാവുന്നു. ബ്രദർ ബോബൻ അദ്ദേഹത്തെ വിളിച്ച്, യെസ് യെസ്, അത് പുറയില് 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 അതിൻ്റെ പുറയില്, ആ അതാ അതാ, ഓടി ഓടിവോ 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 ഓടിവോ. സുഖത്തിൻ്റെ അഭിഷേകം ആ ശരീരത്തിലേക്ക് ഇറങ്ങുന്നു. യേശുവേ ഓടിവാ ഓടിവാ. ചേച്ചി ഇവിടെ വന്നു നോക്കൂ, ഇങ്ങോട്ട് നോക്കൂ. ദേ കൈവെക്കുന്ന സ്ഥലം കണ്ടോ?
കണ്ടോ ഇതല്ലേ യെസ് ഇതല്ലേ അല്ലേ രണ്ട് ഭാഗത്ത് രണ്ട് വശത്ത് ഇങ്ങനെ അമർത്തുക അല്ലേ അമർത്തുക എങ്ങനെ ഉണ്ടായതാ ഇത് എയർ ബാലൻസ് എയർ ബാലൻസിന്റെ പ്രോബ്ലം ഇങ്ങനെ അമർന്നിട്ട് പൊട്ടിപ്പോന്ന പ്രയാസം പ്രയാസം സുഖമായി കേട്ടോ സുഖമായിക്കോ സർവശക്തനായ ദൈവമേ അസാധ്യതകളില്ലാത്ത ദൈവത്തിൻ്റെ പുത്ര ഈ രണ്ടുപേരുടെ മേലും ഈ മകൾക്ക് തലയുടെ ഈ വലത്തുവശത്തു നിന്ന് പുറകിലേക്ക് പാഞ്ഞുകൊണ്ടിരിക്കുന്ന ആ വേദനയോട് ആ ഞരമ്പുകളോട് ഇപ്പോൾ കൽപ്പിക്കുന്നു ഇനി ഇവർക്കിത് വേണ്ട ഇവളെ യേശുവിൻ്റെ പ്രിയമകളാണ് കുരിശിലെ ലൈവായിട്ട് മൈഗ്രെയിനും കൊണ്ട് കട്ടിലേന്ന് എഴുന്നേക്കാൻ പറ്റാതെ ശബ്ദം കേൾക്കാൻ വയ്യ പേപ്പർ വായിക്കാൻ വയ്യ ജോലിക്ക് പോകാൻ വയ്യ തല തലയണക്കകത്ത് ഒളിപ്പിച്ച് വെച്ചുകൊണ്ടിരിക്കുന്ന ഒരാള് ഇപ്പോ ഈ വചനം കേട്ടോണ്ടിരിക്കുമ്പോ ദൂരത്ത് സൗഖ്യമായിക്കൊണ്ടിരിക്കുന്നു ലൈവായിട്ട് സൗഖ്യമായിക്കൊണ്ടിരിക്കുന്നു യേശുവിന്റെ നാമത്തിൽ ഈ മകന്റെ ഇയർ ബാലൻസിന്റെ പ്രോബ്ലത്തിന്റെ മേലും അങ്ങയുടെ കൈ ഇപ്പോൾ തന്നെ ചലിക്കുന്നതിനായിട്ട് നന്ദി അവിടുത്തെ കൈ ഇപ്പോൾ തന്നെ ചലിക്കുന്നതിനായിട്ട് നന്ദി അധികാരമുള്ള യേശുവിൻ്റെ നാമത്തിൽ കൽപ്പിക്കുന്നു സ്വതന്ത്രനാവുക സ്വതന്ത്രനാവുക സ്വാതന്ത്ര്യത്തോടെ ജീവിക്കുക വേദനകളോട് കൽപ്പിക്കുന്നു വിട്ടുമാറുക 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 യേശുവിൻ നാമത്തിൽ വിട്ടുമാറുക കരങ്ങളെ തട്ടി യേശുവിൻ ആരാധന കരയേറ്റ ഇന്ന് പ്രാർത്ഥിക്കുമ്പം വാസ്തവമായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നത് ആ സാക്ഷ്യം നമ്മുടെ സാക്ഷ്യമായിട്ട് ഇന്ന് മാറണമെന്ന് അറിയണം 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 സഭ വിട്ടുപോയവരും അറിയണം സഭ വിടാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നവരും അറിയണം സഭയിലായിരിക്കുന്നവരും അറിയണം ഇത്രയും മഹത്വമുള്ള ഒരു സഭയുടെ ഭാഗമാകാൻ ഭാഗ്യം കിട്ടി എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ ഭാഗ്യം ഇന്ന് ആ സഭയാം ശരീരത്തിലെ മുഴുവൻ ഐശ്വര്യത്തെയും വിശ്വാസത്താൽ സ്വീകരിച്ചുകൊണ്ട് നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തെ കർത്താവായ ക്രിസ്തുവേ ജീവൻ്റെ ഉറവിടമേ ഈ പ്രാർത്ഥനയിൽ ഞങ്ങളോടൊരുമിച്ച് പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കൾക്കു വേണ്ടിയും ഈ സമയത്ത് പ്രാർത്ഥിക്കാം പല സന്ദർഭങ്ങളിലും സഭയെ കുറ്റപ്പെടുത്തി സഭയുടെ കുറ്റങ്ങൾ പറഞ്ഞ് സഭയുടെ കുറ്റങ്ങൾ പ്രചരിപ്പിച്ച് ഞങ്ങൾ പല സന്ദർഭങ്ങളിലും വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്നാൽ ഇന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു 2000 വർഷം ദൈവത്തെ പ്രീതിപ്പെടുത്തിയ സകല വിശുദ്ധരുടെ അനുഗ്രഹം മുടിചൂടി നിൽക്കുന്ന അവിടുത്തെ സഭയാം ശരീരത്തിൻ്റെ ഐശ്വര്യത്തിൽ സമന്വയിച്ച കെട്ടിടം ക്രിസ്തുവിൽ വളരുന്നത് പോലെ ക്രിസ്തു മൂലക്കല്ലായിരിക്കെ അപ്പോസ്തലന്മാർ പ്രവാചകന്മാർ എന്ന അടിത്തറയിൽ പണിയപ്പെട്ടിരിക്കുന്ന അവിടുത്തെ ശരീരമാകുന്ന സഭയുടെ ഭാഗമായി ഈ മക്കളുടെ മേൽ സകല ആശീർവാദങ്ങളും സ്വർഗത്തിൽ നിന്നുണ്ടാകട്ടെ സ്വർഗത്തിൻ്റെ രാജ്ഞിയായ പരിശുദ്ധ അമ്മയെ ദൈവമാതാവേ അമ്മയുടെ വ്യാകുലത്തിൽ പിടിച്ചു നിൽപ്പാൻ അമ്മയുടെ മേൽ വന്ന അതേ കൃപ ഈ മക്കളുടെ മേൽ വരദാനമായി വരേണ്ടതിന് അമ്മ ഈ മക്കൾക്ക് വേണ്ടി ഇടതറവില്ലാതെ പുത്രനോട് അപേക്ഷിക്കണമേ കർത്താവായ ക്രിസ്തുവേ ജീവൻ്റെ ഉറവിടമേ ത്രിയേക ദൈവമേ ഞങ്ങൾക്കായി ഇറങ്ങി വരണമേ ഈ സമയത്ത് ഈ ഐശ്വര്യം എല്ലാ ഭവനങ്ങളിലേക്കും വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താൽ വ്യാപരിക്കട്ടെ ഈ വചനം മുഴങ്ങുന്ന ഓരോ മുറികളിലും അത്ഭുതങ്ങൾ ഉണ്ടാകട്ടെ കിടപ്പ് രോഗികൾ സൗഖ്യമാവട്ടെ മാരക രോഗങ്ങൾ വിട്ടുമാറട്ടെ കൊറോണ പോലുള്ള ഭയങ്ങൾ വിട്ടുമാറട്ടെ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യങ്ങൾ ഉണ്ടാവട്ടെ മുഴകൾ അപ്രത്യക്ഷമാവട്ടെ ക്യാൻസറുകൾ കരിയട്ടെ ഡിപ്രഷനുകൾ മാറിപ്പോകട്ടെ സ്വസ്ഥതയും ആരോഗ്യവും വ്യാപരിക്കട്ടെ കർത്താവായി ക്രിസ്തു വഴി സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ട് ഉത്തരമരുളുമാറാകണമേ ആമേൻ കർത്താവിൻ കരങ്ങൾ ചെറുതല്ല അവിടുത്തെ ചെവിയോ ബധിരമല്ല കർത്താവിൻ കരങ്ങൾ ചെറുതല്ല അവിടുത്തെ ചെവിയോ ബധിരമല്ല നിന്റെ നിലവിളി കേൾക്കുവാൻ കണ്ണു നീർമായ്ക്കുവാൻ കർത്താവു നിന്നോടു കൂടെയുണ്ട്
ആശ്വാസദായകൻ കൂടെയുണ്ട്.